ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി പല ജീവികളും പല മാർഗങ്ങളാണ് പ്രയോഗിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി നോർത്ത് അമേരിക്കയിലുള്ള ഹോൺഡ് ലിസാർഡ് സ്വന്തം കണ്ണുകളിൽ നിന്ന് രക്തം ചീറ്റിയാണ് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നത്. ഇവയ്ക്ക് കണ്ണുകൾക്ക് ചുറ്റും പ്രത്യേകതരം പേശികളുണ്ട്. ഈ പേശികൾ വികസിക്കുമ്പോൾ ഇവയുടെ കണ്ണുകളിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം നിലയ്ക്കും. ഇത് കാരണമുണ്ടാകുന്ന പ്രഷർ മൂലം കണ്ണുകളിലെ നേർത്ത പാളി പൊട്ടുകയും അതിലൂടെ രക്തം പുറത്തേക്ക് 5 മീറ്റർ വരെ ചീറ്റുകയും ചെയ്യും. ഈ ടെക്നിക്ക് വെച്ച് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുക മാത്രമല്ല, മറിച്ച് കണ്ണുകളിൽ പൊടിയോ മറ്റോ വന്നിരുന്നാലും ഇത്തരത്തിൽ അവർക്ക് കണ്ണുകൾ വൃത്തിയാക്കാൻ സാധിക്കും.